എവ്രിവൺ, ലേൺ സിമാറ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള PSCയുടെ ഡെയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റില് സിലബസിൽ വരുന്ന ഫിസിക്സിലെ ഇലക്ട്രിക് ഫീൽഡ് ആൻഡ് ചാർജസ് എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സിലബസിൽ നമുക്ക് പഠിക്കാനുള്ളതിൽ ആദ്യത്തെ ടോപ്പിക്കാണ് പ്രോപ്പർട്ടീസ് ഓഫ് ചാർജസ്. നമുക്കറിയാം ചാർജസ് രണ്ട് തരത്തിലാണുള്ളത്, പോസിറ്റീവും നെഗറ്റീവും. Okay. Now the property which differentiates the two kinds of charges is called the polarity. ഈ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ പൊളാരിറ്റി എന്ന് പറയാം. ഓക്കെ, ഇനി ലൈക്ക് ചാർജസ് റിപ്പൽ ആൻഡ് അൺലൈക്ക് ചാർജസ് അട്രാക്ട്, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ പോസിറ്റീവും ആണെങ്കിൽ റിപ്പൽ ചെയ്യും, അതേസമയം പോസിറ്റീവും നെഗറ്റീവും ആണെങ്കിൽ അട്രാക്ട് ചെയ്യും. ആദ്യത്തെ പ്രോപ്പർട്ടി വരുന്നത് ചാർജസിന്റെ അഡിറ്റിവിറ്റി ആണ്. അതായത് ഇപ്പൊ നമുക്കൊരു സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസ് ഉണ്ടെന്ന് വിചാരിക്കാം. അതിൽ n ആൾക്കാരുണ്ട്. ഓരോരുത്തരുടെയും ചാർജ് Q1, Q2, Q3, Qn അങ്ങനെയാണെന്ന് വിചാരിക്കാം. അപ്പൊ ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ കൂട്ടിയതായിരിക്കും. അപ്പൊ ചാർജസിനെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു സിസ്റ്റത്തിലെ ടോട്ടൽ ചാർജ് കാണണമെങ്കിൽ നമുക്ക് എല്ലാവരുടെയും ചാർജും കൂടെ സം ചെയ്താൽ മതി. അതാണ് അഡിറ്റിവിറ്റി. ഓക്കെ, അതേപോലെ തന്നെ ഒരു ഐസൊലേറ്റഡ് സിസ്റ്റം ആണെങ്കിൽ ടോട്ടൽ ചാർജ് എപ്പോഴും കൺസേർവ്ഡ് ആയിരിക്കും. അതായത് ഇപ്പോൾ ചാർജസ് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഒരു ബോഡിയും വേറൊരു ബോഡിയും കൂടെ കോണ്ടാക്ട് വരിക അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷനിൽ വരിക ചെയ്യുമ്പോൾ ഒരാൾക്ക് നഷ്ടപ്പെട്ടതായിരിക്കും മറ്റാൾക്ക് കിട്ടുന്നത്. അപ്പോൾ ടോട്ടൽ ചാർജ് എപ്പോഴും എന്തായിരിക്കും, കൺസേർവ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കാം. ഐസൊലേറ്റഡ് സിസ്റ്റത്തിൽ ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത് കൺസേർവ്ഡ് ആയിരിക്കും. ഓക്കെ, ഇനി ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ്. ക്വാണ്ടൈസേഷന്റെ ഈ ഒരു ഇക്വേഷൻ പ്രധാനപ്പെട്ടതാണ്. ചാർജ് Q എന്ന് പറയുന്നത് n ഇൻറ്റു ഇ ആണ്. അതായത് ഇന്റഗ്രൽ മൾട്ടിപ്പിൾ ആണ്. n എന്ന് പറയുന്നത് ഇൻറ്റിജർ ആണ്. ഓക്കെ, നെഗറ്റീവ് വാല്യൂ പോസിറ്റീവ് വാല്യൂ ആവാം. അപ്പോൾ ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത് ആ വാല്യൂ ഇൻറ്റു ചാർജ്. ഇ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോണിന്റെ ചാർജിനോട് സമമായിട്ടുള്ള 1.60292 ഇൻറ്റു 10⁻⁻19 കൊളും. ഈയുടെ വാല്യൂ പഠിച്ചു വെക്കാം. ഈ ഇക്വേഷൻ ഓർത്ത് വെക്കാം. ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ് എന്ന് പറഞ്ഞാൽ Q is equal to NE. പ്രോബ്ലം ആയിട്ടൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഈയുടെ വാല്യൂ അതുപോലെ ഇക്വേഷനും ഓർത്ത് വെക്കാം. Q എന്ന് പറയുന്നത് ചാർജ് ആണ്, E എന്ന് പറയുന്നത് ഈ വാല്യൂ ആണ്, N എന്ന് പറയുന്നത് ഒരു ഇൻറ്റിജർ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ചാർജസിന്റെ പ്രോപ്പർട്ടീസ് വരുന്നത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ലോ ആണ് Coulomb's law. Force between two point charges is inversely proportional to the square of distance between the charges, directly proportional to the product of magnitude of charges and acted along the line joining the two charges. അപ്പൊ നമ്മൾ രണ്ട് ചാർജസ് ഉണ്ടെന്ന് വിചാരിക്കുക, Q1 Q2. അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് R. അങ്ങനെയാണെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും, K ഇൻറ്റു Q1 Q2 ബൈ R². ഇക്വേഷൻ പഠിച്ചിരിക്കാം. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി, ഫോഴ്സും ഈ ചാർജസിന്റെ പ്രൊഡക്റ്റും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. അതായത് ചാർജ് കൂടുമ്പോൾ ഫോഴ്സ് കൂടുന്നു. അതേപോലെ തന്നെ ഫോഴ്സും ചാർജ് തമ്മിലുള്ള ഡിസ്റ്റൻസും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. അതായത് ഡിസ്റ്റൻസ് കൂടുന്തോറും ഫോഴ്സ് കുറയുന്നു. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷൻ ഓർത്തിരിക്കാം. കാരണം നമ്മളോട് ചിലപ്പോ ചാർജസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇരട്ടിയായി അല്ലെങ്കിൽ പകുതിയായി, അപ്പോ ഫോഴ്സിന് എന്ത് സംഭവിച്ചു, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഇക്വേഷൻ ഓർത്ത് വെക്കാം. ഓക്കെ, ഇതിൽ K എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. Kയുടെ വാല്യൂ വരുന്നത് 9 ഇൻറ്റു 10⁻⁹. അപ്പൊ ആ Kയുടെ വാല്യൂ കാണാതെ പഠിച്ചു വെക്കാം. കാരണം പ്രോബ്ലം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഡയറക്റ്റ് ഈ വാല്യൂ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിനെ തന്നെയാണ് നമ്മൾ 1/4πε0 എന്ന് ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ε0 എന്ന് പറയുന്നത് 8.854 ഇൻറ്റു 10⁻⁻12. ഓക്കെ, അപ്പൊ ഓർത്ത് വെക്കുക. അപ്പൊ എഫിന് പകരം നമുക്ക് എന്ത് എഴുതാം, F is equal to 1/4πε0 Q1 Q2 ബൈ R². ഈ 1/4πε0 തന്നെയാണ് K. 1/4πε0ന്റെ വാല്യൂ ആണ് 9 ഇൻറ്റു 10⁻⁹.
ഓക്കെ, അത് കൃത്യമായിട്ട് ഓർത്തു വെക്കാം. അതേപോലെ എപ്സിലോൺ സീറോന്റെ വാല്യൂ കൂടെ ഒന്ന് ഓർത്തു വെക്കാം. ഓക്കെ, ഇനി നോക്കൂ, എഫ് ഓഫ് 1 2 ഇസ് ഈക്വൽ ടു മൈനസ് എഫ് ഓഫ് 2 1. ഇതിന്റെ അർത്ഥം എന്താ വെച്ചാൽ എഫ് ഓഫ് 1 2 എന്ന് പറഞ്ഞാല് രണ്ട് ചാർജ് ഉണ്ടല്ലോ. അപ്പൊ ഈ Q1 എന്ന് പറഞ്ഞ ചാർജ് Q2 ഒരു ഫോഴ്സ് ചെലുത്തും. അതേപോലെ Q2 എന്ന് പറഞ്ഞ ചാർജ് Q1 ഒരു ഫോഴ്സ് ചെലുത്തും. അതാണ് ഈ 1 2 2 1 കേട്ടോ. അപ്പൊ ഫോഴ്സ് ഓൺ 1 ഡ്യൂ ടു 2ഉം 2 ഡ്യൂ ടു 1ഉം. ഓക്കെ, അപ്പൊ അവർ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിരിക്കും. അതാണ് ഈ F12 ഇസ് ഈക്വൽ ടു മൈനസ് F21 കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതും കൂടെ നോട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇലക്ട്രിക് ഫീൽഡിനെ പറ്റി പഠിക്കാം. ഓക്കെ, ഇലക്ട്രിക് ഫീൽഡ് E ഇസ് ഈക്വൽ ടു എഫ് ബൈ ക്യൂ, അതായത് ഫോഴ്സ് ബൈ ചാർജ് ആണ്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? 1/4πε0 Q ബൈ ആർ സ്ക്വയർ എന്ന് എഴുതാം. Q എന്ന് പറയുന്നത് ടോട്ടൽ ചാർജ്, R എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് തന്നെ കേട്ടോ. അപ്പൊ ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻ ഓർത്തു വെക്കുക. സിമിലർ ആയിട്ടുള്ള ഇക്വേഷൻ കൊളംബ്സ് ലോയിൽ പറഞ്ഞ പോലെ തന്നെ ഇക്വേഷൻ ആണ് 1/4πε0 Q ബൈ ആർ സ്ക്വയർ കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ഫീൽഡിന്റെ ഇക്വേഷൻ അല്ലെങ്കിൽ ഫോഴ്സിന്റെ ഇക്വേഷൻ ഒക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പൊ Q ബൈ ആർ സ്ക്വയർ എന്നോ Q സ്ക്വയർ ബൈ ആർ എന്നോ ഒക്കെ ഓപ്ഷനിൽ ഉണ്ടാവാം. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ഇനി നമുക്ക് നോക്കേണ്ടത് ഇലക്ട്രിക് ഫീൽഡ് ലൈനുകളുടെ പ്രോപ്പർട്ടിയാണ്. ഫീൽഡ് ലൈൻസിന് എന്തൊക്കെ പ്രോപ്പർട്ടിയാണ് ഉള്ളത്? അതായത് ഇപ്പൊ ഫീൽഡ് നമുക്ക് ഇങ്ങനെ വരയ്ക്കാൻ പറ്റും, ഒരു ഫീൽഡ് ലൈൻസ്. അപ്പൊ അത് നമ്മൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള ഫീൽഡ് ലൈൻസ് കാണിക്കുന്ന ചില സ്വഭാവങ്ങൾ, അതാണ് ഓർത്തു വെക്കാം. ഫീൽഡ് ലൈൻസ് എപ്പോഴും പോസിറ്റീവിൽ നിന്ന് തുടങ്ങി നെഗറ്റീവിലേക്കാണ് പോവുക. അപ്പൊ ഫ്രം പോസിറ്റീവ് ടു നെഗറ്റീവ് ആണ് ലൈൻസ് നമ്മൾ വരയ്ക്കുക. അപ്പൊ സ്റ്റാർട്ട് ഫ്രം പോസിറ്റീവ്, എൻഡ് അറ്റ് നെഗറ്റീവ്. ഓക്കെ, ഇനി ഒരു ചാർജ് ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻഫിനിറ്റിയിലായിരിക്കും എൻഡ് ചെയ്യുക. അപ്പൊ അതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ രണ്ട് ചാർജ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് നിന്ന് തുടങ്ങി നെഗറ്റീവിലേക്ക്, ഒരു ചാർജ് ഉള്ളെങ്കിൽ അത് ഇൻഫിനിറ്റിയിലേക്ക് പോകുന്ന പോലെയാണ് നമ്മൾ വരയ്ക്കുക. ഓക്കെ, ഇനി ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് എപ്പോഴും കണ്ടിന്യൂസ് ആയിരിക്കും. ഇടയിൽ ബ്രേക്ക് വരുന്ന രീതിയിലല്ല ലൈൻസ് ഉണ്ടാവുക, കണ്ടിന്യൂസ് ആയിരിക്കും. ഓക്കെ, ഇനി രണ്ട് ഫീൽഡ് ലൈൻസ് ക്രോസ് ചെയ്യില്ല. അപ്പൊ ഈ പോയിന്റ്സ് ഒക്കെ ഓർത്ത് വെക്കുക. ഫീൽഡ് ലൈൻസ് നമുക്ക് ക്രോസ് ചെയ്തുകൊണ്ട് വരയ്ക്കാൻ പറ്റില്ല, രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടില്ല കേട്ടോ. ഇനി ഇലക്ട്രോസ്റ്റാറ്റിക് ഫീൽഡ് ലൈൻസ് ഡു നോട്ട് ഫോം എനി ക്ലോസ്ഡ് ലൂപ്പ്, അതായത് ക്ലോസ് ആയിട്ടുള്ള ഒരു പാത്ത് അവർക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന പോലത്തെ ഒരു പാത്ത് ആയിരിക്കും ഫീൽഡ് ലൈൻസിന് ഉണ്ടാവുക, ക്ലോസ് ആയിട്ടുള്ള ഒരു പാത്ത് ഉണ്ടാവില്ല. ഓക്കെ, അടുത്ത നമുക്ക് പഠിക്കാനുള്ള ലോ ആണ് ഗോസ് ലോ. ഗോസ് ലോ എന്ന് പറയാം, ഗോസ് തിയറം എന്ന് പറയാം. അപ്പൊ ഗോസ് തിയറം പറയുന്നത് ഇലക്ട്രിക് ഫ്ലക്സിനെ പറ്റിയാണ്. ഓക്കെ, അപ്പൊ ഗോസ് തിയറം വരുന്നത് ദ ഇലക്ട്രിക് ഫ്ലക്സ് ത്രൂ എ ക്ലോസ്ഡ് സർഫസ് എസ് ഈസ് phi is equal to Q by epsilon 0. അപ്പൊ ഈ ഇക്വേഷൻ ഓർത്ത് വെക്കുക. അപ്പൊ ഫ്ലക്സിനുള്ള ഇക്വേഷൻ ആണ് phi is equal to Q by epsilon 0. ഓക്കെ, അപ്പൊ ഇതിൽ ഫ്ലക്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ E ഡോട്ട് ഡി എസ് ആണ്. അതായത് ഫീൽഡ്, ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റു ആ സ്മോൾ ഏരിയ. ഇതൊരു സ്മോൾ ഏരിയയിൽ കൂടെയാണ് ആ ഫീൽഡ് കടന്നു പോകുന്നതെന്ന് വിചാരിക്കുക. ആ ഒരു ചെറിയ ഏരിയ ആണ് ഈ ഡി എസ്. അപ്പൊ ഇ ഡോട്ട് ഡി എസ് ആണ് ഫ്ലക്സിനുള്ള ഇക്വേഷൻ. അപ്പൊ അതേപോലെ തന്നെ ഇത് തന്നെ phi is equal to E ഡോട്ട് ഡി എസ് നമുക്ക് എഴുതാം, Q by epsilon 0 എന്ന് എഴുതാം. ഈ Q by epsilon 0 എന്ന് എഴുതുന്നതാണ് ഗോസ് ലോ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഡോട്ട് പ്രൊഡക്റ്റ് എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം? ഇ എസ് കോസ് തീറ്റ എന്ന് എഴുതാം. ഇവിടെ Q എന്ന് പറയുന്നത് ടോട്ടൽ ചാർജ് ആണ് കേട്ടോ. ഓക്കെ, now Gauss law is true for any closed surface. ഏത് ക്ലോസ്ഡ് സർഫസിലും നമുക്ക് ഗോസ് തിയറം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ സിമെട്രിക് ആയിട്ടുള്ള ഒരു ഷേപ്പ് ആണെങ്കിലും നമുക്ക് ഗോസ് തിയറം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഏത് സർഫസിലാണോ നമ്മൾ ഗോസ് ലോ അപ്ലൈ ചെയ്യുന്നത് അതിനെ നമ്മൾ ഗോസിയൻ സർഫസ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ, ഗോസിയൻ സർഫസ്. ഇനി നമുക്ക് ഗോസ് തിയറത്തിന്റെ ആപ്ലിക്കേഷൻസ് നോക്കാം. ഒന്നാമത്തത് ഫീൽഡ് ഡ്യൂ ടു ആൻ ഇൻഫിനിറ്റ്ലി ലോങ് സ്ട്രെയിറ്റ് യൂണിഫോംലി ചാർജ്ഡ് വയർ. അപ്പൊ ഇവിടെ നോക്കുക, ഒരു ചാർജ്ഡ് വയറിന് ചുറ്റും ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് നമ്മൾ അസ്യൂം ചെയ്യാം. അപ്പൊ അതിന്റെ റേഡിയസ് ആണ് R എന്ന് പറയുന്നത്.
കേട്ടോ. ആ ഒരു ഇതിന്റെ ലെങ്ത് ആണ് L എന്ന് പറയുന്നത്. അതേപോലെ അവിടുത്തെ ചാർജ് ഡെൻസിറ്റി, ലീനിയർ ചാർജ് ഡെൻസിറ്റിനെ നമ്മൾ ലാംഡ എന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു റോഡുമുള്ള ഫീൽഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? വയർ അല്ലെങ്കിൽ ആ ഒരു ലോങ് ആയിട്ടുള്ള സ്ട്രക്ചർ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. യൂണിഫോം ആയിരിക്കും ചാർജ്. അപ്പോൾ ഈസ് ഈക്വൽ ടു ലാംഡ ബൈ 2πε0r. ഇക്വേഷൻ കാണാതെ പഠിക്കാം കേട്ടോ. ലാംഡ ബൈ 2πε0r. എപ്സിലോൺ 0ന്റെ വാല്യൂ ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെ. r എന്ന് പറയുന്നത് ഇവിടെ റേഡിയസ് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത വരുന്നത് ഫീൽഡ് ഡ്യൂ ടു യൂണിഫോംലി ചാർജ് ഇൻഫിനിറ്റ് പ്ലെയിൻ ഷീറ്റ്. കണ്ടോ, പ്ലെയിൻ ഷീറ്റ്. അപ്പൊ അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഒരു ഗോസിയൻ സർഫസ് നമ്മൾ ഇമാജിൻ ചെയ്യാണ്. കണ്ടോ, ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഈ ഒരു രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചാർജ് ഡെൻസിറ്റിനെ നമ്മൾ സിഗ്മ എന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത് സിഗ്മ ഇൻറ്റു എ ആണ്. അപ്പൊ ഇവിടുത്തെ കേസിൽ ഫീൽഡ് എന്താണ്? ഈസ് ഈക്വൽ ടു സിഗ്മ ബൈ 2 ഇൻറ്റു ε0. രണ്ട് ഇക്വേഷനും പഠിച്ചു വെക്കാം. അപ്പോൾ ഒരു യൂണിഫോംലി ചാർജിന് വയർ ആണെങ്കിൽ ലാംഡ ബൈ 2πε0r, അല്ലാന്നുണ്ടെങ്കിൽ സിഗ്മ ബൈ 2ε0. അടുത്ത ആപ്ലിക്കേഷൻ വരുന്നത് ഫീൽഡ് ഡ്യൂ ടു എ യൂണിഫോംലി ചാർജ്ഡ് തിൻ സ്ഫെറിക്കൽ ഷെൽ. ഓക്കെ, അതിൽ നമുക്ക് രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഔട്ട്സൈഡ് ദ ഷെല്ലുണ്ട്, ഇൻസൈഡ് ദ ഷെല്ലുണ്ട്. ഇത് ഔട്ട്സൈഡ് ആണെങ്കിൽ ഈ രീതിയിൽ, ഇൻസൈഡ് ആണെങ്കിൽ ഈ രീതിയിലാണ് നമ്മൾ റേഡിയസ് എടുക്കുന്നത് കാണിക്കാനാണ് കേട്ടോ ഈ ഫിഗർ മെയിൻ ആയിട്ട് ഇവിടെ കൊടുത്തത് ഞാൻ. ഇതാണ് ക്യാപിറ്റൽ ആർ, ഇത് സ്മോൾ ആർ. ഇവിടെ ആവുമ്പോൾ ഇത് ക്യാപിറ്റൽ ആർ, ഇത് സ്മോൾ ആർ. ഓക്കെ, അപ്പൊ ഔട്ട്സൈഡ് ദ ഷെൽ ആണെങ്കിൽ ഇക്വേഷൻ വരാം ഈസ് ഈക്വൽ ടു ക്യൂ, അതായത് 1/4πε0 Q/r². അതായത് ഇവിടുത്തെ കേസിൽ വരുമ്പോൾ സിഗ്മ r²/ε0r². ഇക്വേഷൻ കാണാതെ പഠിക്കുക. r എന്ന് പറയുന്നത് രണ്ടും റേഡിയസ് ആണ്. ഓക്കെ, അതേസമയം ഇൻസൈഡ് ദ ഷെൽ ആണെങ്കിൽ നമുക്ക് ഫീൽഡ് വരെ 0 ആണ്. അപ്പൊ അത് പഠിച്ചു വെക്കാം. അപ്പോൾ ഇൻസൈഡ് ദ ഷെൽ അല്ലെങ്കിൽ ഒരു ക്ലോസ്ഡ് ഗോസിയം സർഫസിന്റെ അകത്ത് എന്തുണ്ടാവില്ല? ചാർജ് ഉണ്ടാവില്ല. അതേപോലെ ഫീൽഡ് എന്തായിരിക്കും? 0 ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് എല്ലാം കമന്റിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഓക്കെ, ബൈ. താങ്ക് യു.